ഹലോ, ടേസ്റ്റി ഫുഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴവും അതുപോലെ ഗോതമ്പ് പൊടിയും വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു റെസിപ്പിയാണ്. ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിനായിട്ട് ആദ്യം തന്നെ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലോണം പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് ശർക്കരപ്പാനിയാണ്. അപ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2.5 അച്ച ശർക്കരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ജീരകപ്പൊടി ഇല്ലെങ്കിൽ 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്താൽ മതി. ചെറിയ ജീരകമാണ് ചേർക്കേണ്ടത്. പിന്നെ 2 ഏലക്കായും കൂടെ ചേർത്ത് നിന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് തേങ്ങ ചേർത്ത് അരയ്ക്കാനായിട്ട് വിട്ടുപോയതാണ്. ഞാനിപ്പോൾ ഇവിടെ 1/2 മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് നല്ലോണം അരച്ചിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് അളവ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല എങ്കിൽ ഞാനിപ്പോൾ ഇതിൽ ലാസ്റ്റ് ഗോതമ്പ് പൊടി ചേർത്തിട്ട് എത്രത്തോളം മാവിന് തിക്ക് വേണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ മാവ് ഭയങ്കര കട്ടിയാവാനും പാടില്ല, എന്നാൽ ലൂസാവാനും പാടില്ല. ആ ഒരു രീതിയിലാണ് വേണ്ടത്. പിന്നെ അതുപോലെ നേന്ത്രപ്പഴത്തിൻ്റെ അളവ്, തേങ്ങയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഞാൻ ശർക്കരപ്പാനിയിൽ കൂടാതെ ഇപ്പോൾ ഇതിൽ എക്സ്ട്രാ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. സാധാ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശർക്കരപ്പാനി തന്നെ വേണമെന്നില്ല. മാവ് തിക്കായി കഴിഞ്ഞാൽ സാധാ വെള്ളമൊഴിച്ച് നമുക്ക് മാവ് റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ബാറ്ററി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു സാധാ ചോറുണ്ണുന്ന പാത്രമാണ്, സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പാത്രത്തിൻ്റെ റൗണ്ടിലായിട്ട് ഒരു വാഴയില വെട്ടിയിട്ടുണ്ട്. ആ വാഴയില നമുക്കിതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ വാഴയില വെക്കുന്നത് നമുക്ക് പാത്രത്തിൽ നിന്നും വേഗം റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിലൊന്ന് ജസ്റ്റ് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് തടവി കൊടുക്കാം. അപ്പോൾ ഞാൻ വാഴയിലയിലും അതുപോലെ സൈഡിലൊക്കെ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. വേഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇഡലിച്ചെമ്പിലാണ് ഇതിപ്പോൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ പാത്രം നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇപ്പോൾ ആവി വെള്ളം വീഴാതിരിക്കാൻ അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അത് വെച്ച് അടച്ചിട്ട് ചെയ്യാം. ഒരു 30 മിനിറ്റാണ് എനിക്കിപ്പോൾ ഇത് വേവാനായിട്ട് വേണ്ടി വന്നത്. നമ്മൾ തിളച്ച് വന്നതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇവിടെ ഇപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. മാവ് കയ്യിലൊന്നും ഒട്ടണില്ല. പിന്നെ ഇപ്പോൾ ഇതിൽ ആവി വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒപ്പിക്കൊടുത്താൽ മതി. അപ്പോൾ ആവി വെള്ളമൊക്കെ പോയിട്ട് നമ്മുടെ നല്ല പോലെ പലഹാരം നമുക്ക് കിട്ടും. ഇനി നമുക്കിതൊരു സ്റ്റിക്ക് വെച്ചിട്ട് കുത്തി നോക്കാം. സ്റ്റിക്കിൽ പിടിക്കണില്ല എങ്കിൽ പലഹാരം വെന്തു എന്നാണ്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് നിന്നും മാറ്റാം. ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള ഭാഗം കൂടെ ഒന്ന് വിടിയിച്ചെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് ഒന്ന് കമഴ്ത്തി കൊടുത്താൽ മതി. നമ്മൾ വാഴയില വെച്ച കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്നും വിട്ട് കിട്ടും. ഇനി നമുക്ക് വാഴയില ഒന്ന് റിമൂവ് ചെയ്യാം. ഇനി നമുക്ക് തണുത്തതിന് ശേഷം ഇത് കട്ട് ചെയ്യാം. അപ്പം നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. നേന്ത്രപ്പഴമാണെന്ന് തോന്നില്ല നമുക്ക്. നമ്മളിതിൽ ജീരകം അതുപോലെ ഏലക്കായൊക്കെ ചേർത്ത് തരണം. നല്ലൊരു ഫ്ലേവറാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക.